ഹായ് ഹലോ ആൻഡ് വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് സയൻസ് സിറ്റിയിലെ നാച്ചുറൽ പാർക്കിലാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിഷ്വൽസും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോസ് കണ്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഈ പ്ലേയിങ് ഏരിയയിൽ എത്തിയപ്പോഴാണ് സായി ശരിക്കും ഹാപ്പി ആയത്. എല്ലാ കുട്ടികളുടെ അവസ്ഥ അത് തന്നെയായിരിക്കും. അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു സ്പേസും കളിക്കാനുള്ള ഒരു പ്ലേസ് എത്തിക്കഴിഞ്ഞാൽ അവർ പിന്നെ വേറൊരു ലോകത്തായിരിക്കും. അപ്പോൾ സായി ഇവിടുന്ന് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ നമ്മുടെ മക്കളെയൊക്കെ കൂട്ടിയിട്ട് വരാനും കുറച്ച് നേരം ഈവനിങ്ങിൽ സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയുള്ളൊരു സ്ഥലമാണ് സയൻസ് സിറ്റിയിലെ ഈ ഒരു നേച്ചർ പാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അടുത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ടൈം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ സായിയും ഇതാ വീട്ടിലോട്ടേക്ക് പോകാൻ വരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത്രയും അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ